എല്ലാ തേനീച്ച കർഷകരെയും തേനീച്ചയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരെയും തേനീച്ച കൃഷിയിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരെയും ഞാൻ ദാസ് ഫേമസ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ തേനീച്ച കൃഷിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് തേനീച്ച കൃഷിക്ക് നമ്മൾ എന്തെല്ലാം ടൂൾസുകൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു വീഡിയോയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉദാഹരണമായിട്ട് സ്മോക്കറുണ്ട്, നൈഫുണ്ട്, എക്സ്ട്രാക്ടറുണ്ട്. ഇപ്പോൾ സ്മോക്ക് എങ്ങനെ റെഡിയാക്കണം ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീഡിയോ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ശരി, ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തേനീച്ച കൂട് നോക്കുവാൻ അത്യാവശ്യം വേണ്ട ഒരു ടൂൾസാണ് സ്മോക്കർ. അതായത് നമ്മൾ ഈ സ്മോക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു സ്മോക്ക് ആ കൂട്ടിന് കൊടുത്തതിന് ശേഷം നമുക്ക് ആ തേനീച്ച കൂട് നോക്കുവാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഈ സ്മോക്കർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു ഒലയുടെ തത്വമുള്ള, അതായത് ഇങ്ങനെ ഒരു ഭാഗം, അത് കഴിഞ്ഞിട്ട് ഒരു നാഴി, ഈ നാഴിയുടെ പുറത്തായിട്ട് ഒരു അടപ്പുണ്ട്, ഈ കാണുന്നതാണ് അടപ്പ്. പിന്നെ ഈ നാഴിക്കകത്ത് ഒരു ചെറിയ ചില്ല് ഉണ്ട്, അതായത് തീ താങ്ങി എന്ന് പറയും. ഇങ്ങനെയുള്ള നമ്മളെ ഈ പുട്ടുകുറ്റിയുടെ അകത്ത് കാണപ്പെടുന്ന ആ ഒരു ചില്ല് പോലെയുള്ള ഒരു ഭാഗം, ഇത് നമ്മൾ ഈ നാഴിക്കകത്ത് ഉണ്ടാകും. എന്നാൽ മാത്രമേ നല്ലതുപോലെ സ്മോക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ അടവൊന്നും വരാതെ ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചകിരിയിൽ കിട്ടി തീ നല്ലതുപോലെ ഉണ്ടായി പുക മുകളിലോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ സ്മോക്കിനായിട്ട് ഉപയോഗിക്കുന്നത് സാധാരണ തേങ്ങയുടെ ചകിരിയാണ്, അതായത് തൊണ്ടിൽ നിന്നും എടുക്കുന്ന ചകിരിയാണ് നമ്മൾ എപ്പോഴും സ്മോക്കിനായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റുള്ള ഇലയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വാഴയുടെ ഇലയുടെ കരിയില ഇങ്ങനെയുള്ളതൊക്കെ വച്ച് കഴിഞ്ഞാൽ, ചില ഇലകൾ വച്ച് കഴിഞ്ഞാൽ ഈച്ചയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടായി അത് കുത്താനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴും തൊണ്ടിൻ്റെ ചകിരിയാണ് സ്മോക്കിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ സ്മോക്കർ റെഡിയാക്കുന്നതിനായിട്ട് ചകിരി പിന്നി റെഡിയാക്കിയിട്ടുണ്ട്. എപ്പോഴും ഈ നാഴി ഒന്ന് ചരിച്ച് വയ്ക്കണം, സ്മോക്കർ ഒന്നിങ്ങനെ ചരിച്ച് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വച്ചിട്ട് കുറച്ച് ചകിരി സ്മോക്കറിനകത്ത് വയ്ക്കുക, നാഴിക്കകത്ത് വയ്ക്കുക. അതിനുശേഷം നല്ലതുപോലെ തീ അടിച്ച് വയ്ക്കുക. ചില വ്യക്തികൾ ഇതിനകത്ത് സ്മോക്കറിനകത്ത് ഒരു കനലിട്ട് കൊടുത്തിട്ട് തീയുടെ കനലിട്ടതിന് ശേഷം ചകിരി അതിനകത്ത് വെച്ച് സ്മോക്ക് ചെയ്ത് തുടങ്ങുന്നവരുണ്ട്. അതായാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് നല്ല രീതിയിൽ സ്മോക്ക് റെഡിയാക്കാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്നത് പോലെ കയ്യിലൊന്നും തീ ആവാതെ ഈ സ്മോക്കറിൻ്റെ അകത്ത് തീ കത്തിച്ച് വയ്ക്കുക. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അകത്ത് തീ കത്തുന്നത്. അതിനുശേഷം കുറച്ച് ചകിരിയുടെ നമ്മൾ റെഡിയാക്കിയതിൽ നിന്നും ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ പുറത്ത് കാണുന്ന ഈ അടപ്പ് നമ്മൾ ഇതിൻ്റെ പുറത്ത് അടയ്ക്കുക. അതിനുശേഷം പതുക്കെ നമ്മളിങ്ങനെ സ്മോക്ക് ചെയ്യുക. ഇങ്ങനെ കുറച്ച് നേരം സ്മോക്ക് ചെയ്യുന്ന സന്ദർഭത്തിൽ നല്ല പുക വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് സ്മോക്കറിൽ നിന്നും നമ്മൾ സ്മോക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം തേനീച്ചക്കൂട് നോക്കുമ്പോൾ അതിന് ബി നൈഫ്, അതായത് കത്തികൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സാധാരണ ഈ രണ്ട് സൈഡും മൂർച്ചയുള്ള കത്തിയാണ് നമ്മൾ തേനീച്ചക്കൂട് നോക്കുമ്പോൾ ഉപയോഗിക്കാറ്. കാര്യം രണ്ട് സൈഡും മൂർച്ചയുണ്ടായിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോമ്പുകൾ കട്ട് ചെയ്യുവാനും അതിനെ എടുക്കുവാനും എല്ലാം എളുപ്പമാണ്. പിന്നെ കുറച്ച് 1-2 കൂട് നോക്കുമ്പോൾ മറു സൈഡും നമുക്ക് കട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ പിന്നും ഇത് ക്ലീൻ ചെയ്യാൻ പോവേണ്ടത് വരും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കൂട്ടിനകത്ത് പതുക്കെ കടത്തി അകത്ത് എന്തെങ്കിലും അഡീഷണൽ സൈഡിലേക്ക് കെട്ടിയിരിക്കുന്ന അടകളും, അതായത് ആ കോമ്പുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാൻ സാധിക്കും. പിന്നെ ഒരു സൈഡ് കുറച്ച് കൂടുതൽ മൂർച്ച വെച്ചിരുന്നാൽ നമ്മൾ പെട്ടെന്ന് കൂട് നോക്കി പോകുമ്പോൾ ക്യൂൺ സെല്ല് കട്ട് ചെയ്യേണ്ടി വന്നാൽ
ആ മൂർച്ചയുള്ള ഭാഗം കൊണ്ട് നമുക്ക് ക്യൂൻ സെല്ലുകൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു ബ്ലൈഡിനോ വേറൊരു നൈഫിനെ നമ്മൾ ആശ്രയിക്കാൻ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ 2 സൈഡ് മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. പിന്നെ പഴയ കോമ്പുകൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി, അല്ലെങ്കിൽ ഫ്രെയിം ക്ലീൻ ചെയ്യാൻ വേണ്ടി, കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടി, പിന്നെ ഫ്ലോർ ബോർഡ് ചില സന്ദർഭങ്ങളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരും. ആ സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള ഇച്ചിരി മൂർച്ച കുറഞ്ഞ ഒരു കത്തി കൂടെ നമ്മൾ കയ്യിൽ കരുതിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ 2 കത്തിയും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള 2 കത്തി അല്ലെങ്കിൽ ഒരു കത്തി ആയാലും കയ്യിൽ കരുതണം. ഓക്കെ, അപ്പോൾ ഈ കത്തിയെക്കുറിച്ചുള്ള ഉപയോഗം ചെറിയ രീതിയിൽ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ എക്സ്ട്രാക്ടറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ എക്സ്ട്രാക്ടർ തേനെടുക്കുന്ന സമയങ്ങളിലാണ് നമുക്ക് ആവശ്യം. ഈ എക്സ്ട്രാക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബാരലാണ്. ഈ ബാരലിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു പല്ലുള്ള ഒരു ചക്രമുണ്ട്. ഇതിനകത്ത് ഈ കാണുന്നത് പോലെ ഒരു നെറ്റ് വച്ചിട്ടുള്ള ഒരു പോർഷനുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതാണ് എക്സ്ട്രാക്ടർ എന്ന് പറയുന്നത്. ഈ കാണുന്ന എക്സ്ട്രാക്ടറിൻ്റെ സൈഡിൽ തേനിൻ്റെ സമയമാകുമ്പോൾ തേൻ കോളനിയുടെ, അതായത് തേനീച്ചക്കൂടിൻ്റെ മുകൾ ഭാഗത്തുള്ള അതായത് ഹണി ചാമ്പറിൽ നിന്നെടുത്ത ആ ഹണി കോമ്പിനെയാണ് നമ്മൾ എപ്പോഴും എക്സ്ട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ എക്സ്ട്രാക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോമ്പിനെ നമ്മൾ ഈ എക്സ്ട്രാക്ടറിൻ്റെ അകത്ത് 2 സൈഡിലായിട്ട്, ഒന്ന് ഈ സൈഡിൽ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഇറക്കുന്നു, മറ്റേത് ഈ സൈഡിൽ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ എക്സ്ട്രാക്ടർ ഇങ്ങനെ നമ്മൾ പതുക്കെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സൈഡിലുള്ള, അതായത് ഈ ഹണി കോമ്പിലുള്ള എല്ലാ തേനും 2 സൈഡിലേക്ക് ഇങ്ങനെ തെറിച്ച് വീഴുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ എക്സ്ട്രാക്ടറിൻ്റെ അടിഭാഗത്തായിട്ട് കളക്ട് ചെയ്യും. അതിനെ നമ്മൾ വീണ്ടും ഒഴിച്ചെടുക്കുന്നു. അത് ഒരു സൈഡ് മാത്രമാണ്. അപ്പോൾ ഈ സൈഡിൽ ഇരിക്കുന്ന കോമ്പിൻ്റെ ഈ സൈഡിലുള്ള ഭാഗത്തുള്ള ഹണി മാത്രമാണ് തെറിച്ച് വീഴുന്നത്. മറു സൈഡ് വീഴുവാൻ വേണ്ടി നമ്മൾ വീണ്ടും ഈ കോമ്പ് തിരിച്ചു വെച്ച് വീണ്ടും കറക്കുന്നു. അപ്പോൾ ഒരു കോമ്പിനെ 2 പ്രാവശ്യം കറക്കേണ്ടി വരും. എന്നാൽ മാത്രമേ കോമ്പിൻ്റെ 2 സൈഡിലുള്ള തേനും ഫുള്ളായിട്ട് ഈ ബാരലിൽ വീഴുകയുള്ളൂ. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഹണി ഫ്ലോ സീസൺ ആകുമ്പോൾ ഇടുന്നതായിരിക്കും. അടുത്തതായിട്ട് ക്യൂൻ കേജ് എന്ന് പറയുന്ന ഒരു ടൂൾസ് ഉണ്ട്. പിന്നെ പോളൻ കളക്ടർ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ ഈ ക്യൂൻ കേജ് നമുക്ക് അത്യാവശ്യമാണ്. ക്യൂൻ കേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തകിടിൽ ഒരു ചെറിയ നെറ്റൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പക്ഷേ നമുക്ക് കർഷകർക്ക് പെട്ടെന്നൊന്നും അവരെ കയ്യിൽ ക്യൂൻ കേജ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കയ്യിരിക്കുന്ന തീപ്പെട്ടിയുടെ തിരിയെല്ലാം കളഞ്ഞതിന് ശേഷം ആ ക്യൂനെ നമ്മൾ പിടിച്ച് ഈ തീപ്പെട്ടിക്കകത്താക്കി കുറച്ച് ഹണിയും കൂടെ അതിന് ആഹാരം വെച്ച് കൊടുത്ത് അതിനെ സൂക്ഷിച്ച് വെച്ച് ആവശ്യമുള്ള ക്യൂനില്ലാത്ത കൂട്ടിനോ എവിടെയാണോ കൊടുക്കാനുള്ളത് അങ്ങനെ ആ കൂട്ടിന് കൊണ്ടുപോയി കൊടുക്കുന്ന ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് ക്യൂൻ കേജിന് പകരം പെട്ടെന്നൊരു തീപ്പെട്ടി ഉണ്ടായിരുന്നാലും നമുക്കത് ക്യൂൻ കേജായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ സ്മോക്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോൾ ഈ സ്മോക്കറിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒരു മിറർ വേറെക്കുറെ എല്ലാ സ്മോക്കറിൻ്റെ ബാക്കിലും ഉണ്ടാവും. അപ്പോൾ ഈ മിററിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഓരോ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒറ്റയ്ക്കാണ് തേനീച്ചക്കൂട് നോക്കുകയാണെങ്കിൽ നമ്മളെ മുഖത്ത് പെട്ടെന്ന് തേനീച്ച കുത്തുകയാണെങ്കിൽ ആ മുഖത്തുള്ളത് മറ്റൊരാളിൻ്റെ ആശ്രയമില്ലാതെ നമുക്ക് പെട്ടെന്ന് സ്റ്റിങ് എടുത്ത് കളയാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇനി കൂടുതലായിട്ട് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള മറ്റുള്ള ഹണി ഫ്ലോ സീസണിലും ഓരോ സീസണിലും നമുക്ക് തേനീച്ചയെക്കുറിച്ച് എന്തെല്ലാം ആവശ്യങ്ങളാണോ അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ശരി, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ പിന്നെ കമൻറ്റ്സ് ബോക്സിൽ ഇടണം. ഓക്കെ, താങ്ക് യു വെരി മച്ച്.